ഹായ് ഗേസ്, വെൽക്കം ടു ആര്യരാജ്. ഇന്ന് ഒരു അങ്ങാടി മരുന്നുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. ചുമയ്ക്ക്, ജലദോഷം, കഫക്കെട്ട്, പനി ഇവയ്ക്കെല്ലാം ഉത്തമമായ ഒരു മരുന്നാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 50 ഗ്രാം ചുക്ക് ഇതുപോലെ ഇടിച്ചെടുക്കണം. 50 ഗ്രാം കുരുമുളക്, 50 ഗ്രാം മഞ്ഞൾ, 50 ഗ്രാം തിപ്പരി, ഇതെല്ലാം കൂടെ നമ്മൾ ചീനച്ചട്ടിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഒരു ടീസ്പൂൺ പൊടിക്ക് 1/2 ടീസ്പൂൺ തേനൊഴിച്ച് രാവിലെയും വൈകുന്നേരവും 1 സ്പൂൺ വീതം കൃത്യമായിട്ട് കഴിക്കണം. ഇങ്ങനെ ചെയ്ത് കഴിച്ചാൽ കൃത്യമായും 10 ദിവസത്തിനകം നിങ്ങളുടെ ചുമ പമ്പ കടക്കും.